എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് മണാലിയുടെ പാർട്ട് 2 ആയിട്ടുള്ള വീഡിയോ ആണ്. ഏതൊരു യാത്രാപ്രേമിയുടെയും ഡ്രീം ഡെസ്റ്റിനേഷൻ തന്നെയാണ് മണാലി. ഹിമാലയൻ മലനിരകളുടെ താഴ്വരയിൽ ശാന്തസുന്ദരമായ ഒരു ഭൂമിയുണ്ട്. അവയാണ് സഞ്ചാരികളുടെ പറുദീസയായ മണാലി. വടക്കേ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മണാലി. സഞ്ചാരികളുടെ പറുദീസ തന്നെയാണ് മണാലി. വടക്കേ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മണാലി. ഹിമാലയത്തോട് ചേർന്ന് കിടക്കുന്ന ഈ വിസ്മയ ഭൂമി കാണാൻ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നായി ഓരോ വർഷവും അനേകം ആൾക്കാരാണ് കടന്നു വരുന്നത്. ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ ഒരു സുപ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മണാലി. ഹിമാചൽ പ്രദേശിലെ 4/1 സഞ്ചാരികൾ എത്തുന്നത് മണാലിയിലാണ്. ഇവിടുത്തെ തണുത്ത അന്തരീക്ഷം ഇവിടം സഞ്ചാരികൾക്ക് വളരെ പ്രിയപ്പെട്ടതാക്കുന്നു. മനം കവരുന്ന ബിയാസ് നദിയുടെ തീരത്താണ് മണാലി സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളുമുള്ള പ്രദേശമാണ് മണാലി. ഇപ്രാവശ്യത്തെ പ്രളയത്തിൽ വളരെയധികം നാശനഷ്ടങ്ങൾ മണാലിക്കുണ്ടായി. ഞങ്ങൾ പോയപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ ഒക്കെ പണികൾ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്യുന്നത് കണ്ടു. കാരണം പ്രളയത്തിൽ ഒത്തിരി നാശനഷ്ടങ്ങളും ഒത്തിരി വീടിന് കേടുപാടുകളൊക്കെ സംഭവിച്ചിരുന്നു. മണാലിയിലേക്ക് യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവര് റോഡ് മാർഗം യാത്ര ചെയ്യുന്നതാണ് കൂടുതൽ ഉചിതം. ഡൽഹിയിൽ നിന്ന് ഹിമാചൽ പ്രദേശ് ടൂറിസം കോർപ്പറേഷന്റെ ബസ്സുകൾ മണാലിയിലേക്ക് പുറപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് രാത്രികാല ബസ് സർവീസുകളാണ് കൂടുതലായും ഉള്ളത്. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി നിരവധി ആക്ടിവിറ്റീസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. പാരാഗ്ലൈഡിംഗ്, വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ്,
സ്കീയിങ്. അതുപോലെ നമ്മൾ കുറച്ച് വില പേശുവാണെങ്കിൽ നമുക്ക് കുറച്ച് വില കുറച്ച് കിട്ടുകയും ചെയ്യും. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കിനും ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനും ഇവിടുത്തെ കാലാവസ്ഥ എൻജോയ് ചെയ്യാനും സാധിക്കും. പിന്നെ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ കാലാവസ്ഥ ഒന്ന് അപ്ഡേറ്റ് നോക്കി വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മണാലിയിലെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് ഹിഡിൻബ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. എല്ലാ വർഷവും മെയ് മാസത്തിൽ നടക്കാറുള്ള ഈ ഉത്സവത്തിൽ വരുവാണെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക സംസ്കാരം മനസ്സിലാക്കാൻ സാധിക്കും. ഒക്ടോബർ മാസത്തിൽ നടക്കാറുള്ള കുളു ദസറയാണ് മറ്റൊരു ആഘോഷം. മണാലിയിൽ 2 പ്രദേശങ്ങളാണ് ഉള്ളത്, മണാലി ടൗണും ഓൾഡ് മണാലിയും. ഓൾഡ് മണാലിയാണ് സന്ദർശകരെ ആകർഷിക്കുന്ന പ്രധാന സ്ഥലം. മണാലിയിൽ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. വശിഷ്ഠ ടെമ്പിൾ, അതുപോലെ അവിടുത്തെ ഹോട്ട് വാട്ടർ സ്പ്രിങ്സ് വളരെയധികം ഫേമസ് ആണ്. പിന്നെ ഹിഡിൻബ ടെമ്പിൾ, പ്രേഷാർ ലേക്ക്, പ്രേഷാർ ടെമ്പിൾ, ഇതെല്ലാം വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതുപോലെ സൊളാങ് വാലി ഉണ്ട്. മണാലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിരവധി ക്ഷേത്രങ്ങളും വെള്ളച്ചാട്ടങ്ങളും സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലൂടെയുള്ള ട്രെക്കിംഗ് പാതയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. പിന്നെ റോഹ്താങ് പാസും വളരെയധികം ഫേമസ് ആണ്. മണാലിയിൽ 2 പ്രദേശങ്ങളാണ് ഉള്ളത്, ഓൾഡ് മണാലിയും മണാലി ടൗണും. മണാലി ടൗണിൽ പ്രത്യേകിച്ച് കണ്ടിരിക്കേണ്ട ഫേമസ് സ്ഥലങ്ങൾ അങ്ങനെ ഇല്ല. ഷോപ്പിംഗ് നടത്താനും ട്രാവൽ ഏജന്റുമാരെ കാണാനും മണാലി ടൗണിൽ പോകാം. ഓൾഡ് മണാലിയിലാണ് സന്ദർശകരെ ആകർഷിക്കുന്ന പ്രധാന സ്ഥലങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിലെയുള്ള യാത്രകൾ ഒരു പ്രത്യേക അനുഭവമാണ് നമുക്ക് തരുന്നത്. ഞങ്ങളുടെ ട്രാവലർ ഓടിച്ചിരുന്ന ആ ഒരു അങ്കിൾ, അദ്ദേഹം ഞങ്ങളെ സുരക്ഷിതമായിട്ട് എല്ലാ സ്ഥലങ്ങളിൽ കൊണ്ട് കാണിക്കുകയും അതുപോലെ തിരിച്ച് പഞ്ചാബിൽ വരെ അദ്ദേഹം വളരെ സുരക്ഷിതമായിട്ടാണ് വണ്ടി ഓടിച്ചത്. പിന്നെ ഇവിടുത്തെ വഴിയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. തികച്ചും സാഹസികമായ ഒരു യാത്ര തന്നെയാണ്. അപ്പം ഇതിലെ വണ്ടി ഓടിക്കുന്നവരെല്ലാം വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഓടിക്കാറുള്ളത്. ഞങ്ങളുടെ പാക്കേജ് ഇങ്ങനെയാണ് ക്രമീകരിച്ചിരുന്നത്. 1-ാം ദിവസം ദുരന്തോ എക്സ്പ്രസിൽ മുംബൈ സെൻട്രലിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് ട്രെയിനിലുള്ള യാത്ര. 2-ാം ദിവസം ഇന്ത്യ ഗേറ്റ് സന്ദർശിച്ചിട്ട് അതുപോലെ 3-ാം ദിവസം മാൾ റോഡ് മണാലിയും 4-ാം ദിവസം അച്ചൽ ടണലും വശിഷ്ഠമ്പലവും സൊളാങ് വാലിയും സന്ദർശിച്ച് 5-ാമത്തെ ദിവസം
ഹിഡിംബ ടെമ്പിളും അതുപോലെ ടിബറ്റിയൻ മൊണാസ്ട്രിയും അതുപോലെ പ്രഹഷാറിൽ ഒരു ക്യാമ്പിങ്ങും അതും ഒരു നല്ല അനുഭവം തന്നെയായിരുന്നു. പ്രഹഷാറിൽ നമ്മൾ പ്രകൃതിയോട് ചേർന്ന് നമുക്ക് ഒരു നൈറ്റ് സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. അതൊരു നല്ല ഒരു അനുഭവം തന്നെയായിരുന്നു. അതുപോലെ 6-ാം ദിവസം പ്രഹഷാർ ലേക്കും പ്രഹഷാർ ഋഷി അമ്പലവും അതുപോലെ ഹിമാലയൻ പ്ലാസയും സന്ദർശിച്ച് 7-ാം ദിവസം ബീർ ബില്ലിങ്ങിൽ പാരാഗ്ലൈഡിങ്ങും ചെയ്ത് അട്ടാരി വാഗ ബോർഡർ ഗോൾഡൻ ടെമ്പിൾ സന്ദർശിച്ച് 8-ാം ദിവസം ജാലിയൻ വാലാബാഗും ഗോൾഡൻ ടെമ്പിളും അതുപോലെ 8-ാം ദിവസം തിരിച്ച് ഗോൾഡൻ ടെമ്പിൾ എക്സ്പ്രസ്സിലാണ് അമൃത്സറിൽ നിന്ന് മുംബൈ സെൻട്രലിലോട്ട് യാത്ര ചെയ്തത്. അപ്പം ഞങ്ങളുടെ പാക്കേജ് എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ലാത്ത ഒരു പാക്കേജ് തന്നെയായിരുന്നു. അതുപോലെ ബസ് റൂട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ന്യൂഡൽഹിയിൽ നിന്ന് മണാലി വരെ നാഷണൽ ഹൈവേ 44 വഴി 524 കിലോമീറ്ററും മണാലി തൊട്ട് പ്രഹഷാർ വരെ നാഷണൽ ഹൈവേ 3 കൂടെ 103 കിലോമീറ്റർ സഞ്ചരിച്ചും പ്രഹഷാർ തൊട്ട് ബെർ വരെ നാഷണൽ ഹൈവേ 154 കൂടെയാണ് സഞ്ചരിച്ചത്. അതുപോലെ 256 കിലോമീറ്റർ താണ്ടി ബെർ തൊട്ട് അമൃത്സർ വരെ നാഷണൽ ഹൈവേ 54 256 കിലോമീറ്ററാണ് സഞ്ചരിച്ചത്. പിന്നെ ഞങ്ങളുടെ യാത്രയിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ കുറച്ച് ദുരന്തോ എക്സ്പ്രസ് കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. കാരണം സമയത്തിൽ കുറച്ച് വ്യത്യാസം വന്നു. നമ്മളൊരു പാക്കേജ് ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സമയത്തെത്തുവാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് ഏറ്റവും പ്രധാനമായ ഉള്ള ഒരു കാര്യം. ഒരിടത്ത് സമയം മാറിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം യാത്രയെ അത് ബാധിക്കും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് താമസിച്ച കാരണം ചില സ്ഥലങ്ങൾ ഞങ്ങൾക്ക് പെട്ടെന്ന് കാണേണ്ടി വന്നു. പിന്നെ അതുപോലെ നമ്മൾ ട്രാവലറൊക്കെ ബുക്ക് ചെയ്യുവാണെങ്കിൽ ഡ്രൈവർമാർക്ക് ക്ഷീണമുണ്ടോ അതൊക്കെ നമ്മളൊന്ന് കൂടുതലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. അവർക്ക് കൃത്യമായിട്ട് ഉറക്കമൊക്കെ കിട്ടിയിട്ടാണോ വണ്ടി ഓടിക്കുന്നത്, പിന്നെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾ സംസാരിച്ചിരിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള യാത്ര ഉറപ്പാക്കാം. പിന്നെ ഞങ്ങൾ ആദ്യമത്തെ സ്റ്റേ എന്ന് പറയുന്നത് സന്ധ്യ റിസോർട്ട് ആൻഡ് സ്പായിലായിരുന്നു. അവിടെ ആധാർ കാർഡ് വെച്ചാണ് ചെക്ക് ഇൻ ചെയ്തത്. പ്രഹഷാർ ക്യാമ്പിൽ എയർലി ബുക്കിംഗ് ആയിരുന്നു. ഊപ്പേഴ്സ് ഹോസ്റ്റൽ ബെറിൽ ഓൺലൈൻ ചെക്കിംഗ് ആയിരുന്നു. അത് വളരെ ഈസി ആയിരുന്നു, കാരണം നമുക്ക് ഓൺലൈൻ വഴി ഡയറക്റ്റ് ചെക്ക് ഇൻ ചെയ്യാൻ സാധിച്ചു. പിന്നെ ഹോട്ടൽ ട്രീ ഹൗസ് ലണ്ടൻ സ്ട്രീറ്റ് അമൃത്സറിൽ ആധാർ കാർഡ് വെച്ചാണ് ചെക്കൗട്ട് പ്രൊസീജിയർ ചെയ്തത്. പിന്നെ റൂമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പൊതുവെ നല്ല റൂംസ് തന്നെയാണ് കിട്ടിയത്. പിന്നെ യാത്രകൾ അങ്ങനെയാണല്ലോ, ചില സമയത്ത് ചില സ്ഥലത്ത് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഞങ്ങൾക്ക് ആദ്യത്തെ ദിവസം ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ കുറച്ച് തിരക്കുള്ളതുകൊണ്ട് കുറച്ച് സമയം ബ്ലോക്കിൽ പെട്ടുപോയി. അപ്പം അതും കൂടെ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുമ്പം അതിനും കൂടെ കുറച്ച് സമയം അലോട്ട് ചെയ്യുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. വശിഷ്ഠ അമ്പലത്തിൻ്റെ അങ്ങോട്ട് നേരത്തെ വാഹനങ്ങൾ അങ്ങ് ചെല്ലുമായിരുന്നു, ടോപ്പ് വരെ ചെല്ലുമായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒത്തിരി ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇപ്പം പാർക്കിങ്ങിൻ്റെ സ്ലോട്ട് താഴെ തന്നെ ആക്കിയതുകൊണ്ട് നമുക്ക് വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ നടന്നു കയറുവാൻ സാധിക്കും. അതുപോലെ നമുക്ക് സമയം ഒത്തിരി ലാഭിക്കാൻ പറ്റും. അതൊരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ പോയത് ഹിഡിംബ അമ്പലം, വശിഷ്ഠ അമ്പലം,
ട്രഷർ, ഋഷി അമ്പലം, ടിബറ്റിയൻ മൊണാസ്ട്രി, ഇങ്ങനത്തെ സ്ഥലങ്ങളാണ് കൂടുതൽ സന്ദർശിച്ചത്. മണാലിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവിടുത്തെ ആൾക്കാരുടെ ജീവിത ശൈലിയും. അതുപോലെ കൂടുതൽ ആൾക്കാരും ടൂറിസത്തെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. ഇവരുടെ പ്രധാന ആശ്രയം തന്നെ ടൂറിസമാണ്. ജീവിതം എന്ന് പറയുന്ന യാത്രയാണ്. ഓരോ യാത്രയും നമുക്ക് പുതിയ അനുഭവങ്ങളാണ് തരുന്നത്. ഓരോ കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ അവിടുത്തെ ആൾക്കാരെ കാണുവാനും അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാനും ഓരോ യാത്രയും നമ്മളെ സഹായിക്കും. പിന്നെ ഈ വീഡിയോ കാണുന്നവര് നിങ്ങളുടെ മണാലി അല്ലെങ്കിൽ യാത്രകളെ പറ്റി നിങ്ങൾക്ക് തോന്നുന്നത് എന്തും കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. അങ്ങനെ പങ്കുവെക്കുകയാണെങ്കിൽ നമുക്ക് അത് വായിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക സന്തോഷമായിരിക്കും. കാരണം എവിടെയൊക്കെയായിരുന്നു നിങ്ങൾക്ക് നല്ലത്, എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായത് എന്നൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് ആൾക്കാരെ വളരെയധികം സഹായിക്കും. I've been all around the globe trying to protect your soul. ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത സന്ധ്യ റിസോർട്ട് ആൻഡ് സ്പാ. അതിമനോഹരമായിരുന്നു ഇവിടുത്തെ കാഴ്ചകളും ഈ റിസോർട്ടിലെ താമസവും. ഭക്ഷണമൊക്കെ അത്യാവശ്യം നല്ല ഭക്ഷണം തന്നെയായിരുന്നു. പ്രധാനമായിട്ടും റൂമിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. പിന്നെ ഇവിടുത്തെ സർവീസും നല്ല സർവീസ് തന്നെയാണ് ഇവർ നൽകിയത്. നല്ല വൃത്തിയുള്ള ഒരു റിസോർട്ട് തന്നെയായിരുന്നു ഇത്. കണ്ടോ, ഇതിൻ്റെ അകത്തു നിന്നുള്ള ഒരു വ്യൂ ആണ്. ലൈറ്റിംഗ് ഒക്കെ അതിമനോഹരമാണ്. ഇതാണ് റൂമിലെ കാഴ്ചകൾ. ബെഡ്, അതുപോലെ കുറച്ച് പിക്ചേഴ്സ്, ഇരിക്കാനുള്ള കസേരകൾ, പിന്നെ വെളി വരുമ്പോഴുള്ള വ്യൂ നല്ല രസമാണ്. അതിമനോഹരമായ കാഴ്ചകൾ. അപ്പം തീർച്ചയായിട്ടും മണാലി സന്ദർശിക്കുന്നവര് അവരുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഹോട്ടൽ നോക്കി നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത റേറ്റിൽ ഹോട്ടൽസ് കിട്ടും. അപ്പം ഇത് കുഴപ്പമില്ലായിരുന്നു, ഈ ഹോട്ടൽ കുഴപ്പമില്ലായിരുന്നു, ഈ റിസോർട്ട് കുഴപ്പമില്ലായിരുന്നു. എല്ലാം കൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സർവീസും ആയിരുന്നു ഇതിൽ നമ്മൾ. ഇതെല്ലാം ഞങ്ങളുടെ പാക്കേജിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പം പാക്കേജ് ടൂർസാണ് നോക്കുന്നെങ്കിൽ അങ്ങനെ നോക്കുക, അല്ലാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നോക്കാം, അങ്ങനെ നോക്കാം. Walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London
അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. താങ്ക്